നമ്മുടെ വീട്ടിലെ ഇൻവെർട്ടർ വളരെ എളുപ്പത്തിൽ സോളാർ ഇൻവെർട്ടറാക്കി മാറ്റാൻ സാധിക്കുന്ന ഒരു ചാർജ് കൺട്രോളറാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. മീററ്റിൽ പ്രവർത്തിക്കുന്ന സിസ്റ്റലർ എന്ന ഒരു കമ്പനിയാണ് ഇതിൻ്റെ മാനുഫാക്ചറർ. ായ കറൻറ്റ് വോൾട്ടേജ് റേറ്റിംഗുകളിലുള്ള ചാർജ് കൺട്രോളറുകൾ ഈ കമ്പനി പുറത്തിറക്കുന്നുണ്ട്. ഇവിടെ കാണുന്നത് ഒരു 1224 വോൾട്ട് ഓട്ടോ സെലക്ട് 20 ആംപിയർ MPPT ചാർജ് കൺട്രോൾ ആണ്. ഒരു സോളാർ ചാർജ് കൺട്രോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇതൊരു നല്ല ഓപ്ഷനാണ്. ഈബേ, ആമസോൺ തുടങ്ങിയ ഓൺലൈൻ മാർക്കറ്റുകൾ വഴി ഈ ചാർജ് കൺട്രോളുകൾ നമുക്ക് വാങ്ങാവുന്നതാണ്. കഴിഞ്ഞ 3 വർഷത്തോളമായി ഈ ചാർജ് കൺട്രോൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതിലൂടെ 2000 യൂണിറ്റോളം സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചാർജ് കൺട്രോളിനെ ഒന്ന് പരിചയപ്പെടാം. ഈ മുകളിൽ കാണുന്നതാണ് പാരാമീറ്റേഴ്സ് ഇൻക്രിമെൻറ്റ് ബട്ടൺ, ഡിക്രിമെൻറ്റ് ബട്ടൺ, മെനു ബട്ടൺ. താഴെ കാണുന്ന കണക്ടറുകളിൽ സോളാർ പാനൽ, ബാറ്ററി, ലോഡ് എന്നിവ മാർക്ക് ചെയ്തതുപോലെ കണക്ട് ചെയ്യാനുള്ളതാണ്. ഇതിൽ മുകളിൽ കാണുന്ന ഈ പോർട്ടിൽ ബാറ്ററി ടെമ്പറേച്ചർ സെൻസർ കണക്ട് ചെയ്യാനുള്ളതാണ്. അതിന് താഴെ കാണുന്നത് RS-232 സ്റ്റാൻഡേർഡ് പോർട്ടാണ്. അത് സിസ്റ്റം കാലിബ്രേഷന് വേണ്ടിയുള്ളതാണ്. ഇത് ഒരു റിലേ കണക്ട് ചെയ്യാനുള്ള പോർട്ടാണ്. ഈ റിലേ വഴിയാണ് ചാർജ് കൺട്രോൾ ഇൻവെർട്ടറിനെ നിയന്ത്രിക്കുന്നത്. ഇതിനെ പവർ സേവർ പോർട്ട് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഇതാണ് ഇതിൻ്റെ അകത്തെ കാഴ്ച. ഇനി നമുക്ക് ഇത് എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് നോക്കാം. അതിനുവേണ്ടി ബാറ്ററി കണക്ട് ചെയ്യുന്നുണ്ട്. ഓണായപ്പോൾ കമ്പനിയുടെ പേരും മോഡൽ നമ്പറും ഡിസ്പ്ലേ ചെയ്തു. ബാറ്ററി വോൾട്ടേജ്, സിസ്റ്റത്തിൻ്റെ സ്റ്റാറ്റസ് എന്നിവ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സുകൾ എങ്ങനെയാണെന്ന് നോക്കാം. ഈ നെക്സ്റ്റ് ബട്ടൺ അല്പസമയം അമർത്തി പിടിച്ചാൽ നമുക്ക് മെനു കാണാവുന്നതാണ്. ആദ്യം തന്നെ എൻഡ് ഓഫ് ചാർജിങ് വോൾട്ടേജ് ആണ്. അത് നമുക്ക് ഇൻക്രീസ് ചെയ്യാം, ഡിക്രീസ് ചെയ്യാം. അടുത്തത് ട്രിക്കിൾ ചാർജിങ് വോൾട്ടേജ് ആണ്. അത് നമുക്ക് ഇൻക്രീസ് ചെയ്യുകയോ ഡിക്രീസ് ചെയ്യുകയോ ചെയ്യാം. വീണ്ടും അമർത്തുമ്പോൾ ഇക്വലൈസേഷൻ ചാർജിങ് വോൾട്ടേജ് കാണാം. അതും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ മാക്സിമം ചാർജിങ് കറൻ്റ് ആണ് അടുത്തത്. അത് നമുക്ക് 5 ആംപിയർ മുതൽ 20 ആംപിയർ വരെ സെറ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഇത് 20 ആംപിയറിൻ്റെ ചാർജ് കൺട്രോളറാണ്. അതുകൊണ്ട് 20 ആംപിയർ വരെ നമുക്ക് സെറ്റ് ചെയ്യാം. വേണമെങ്കിൽ കുറച്ചും സെറ്റ് ചെയ്യാം.
അടുത്തത് അബ്സോർബേഷൻ ടൈമാണ്. ഇത് സമയം കണക്കാക്കിയിട്ട് സെറ്റ് ചെയ്യാം. പിന്നെ ഇത് ലോഡ് കൺട്രോൾ കോഡാണ്. ഈ ലോഡ് എപ്പോൾ ഓൺ ആവണം ഓഫ് ആവണം എന്നുള്ളത് ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് റിലേ യൂസേജാണ്. ഈ റിലേയെ രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നൈറ്റ് ലൈറ്റ് ആയിട്ടും പവർ സേവറായിട്ടും. ഈ പവർ സേവർ ഓൺ ഓഫ് വോൾട്ടേജ് ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഒരു പവർ സേവർ അല്ലെങ്കിൽ നൈറ്റ് ലൈറ്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന റിലേ. റിലേയിലേക്ക് വരുന്ന ഒരു കണക്ടർ ഇവിടെ കണക്ട് ചെയ്താണ് ഉപയോഗിക്കുന്നത്. ഈ പ്ലഗ് മെയിൻസിലാണ് കുത്തിയിടേണ്ടത്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് നൈറ്റ് ലൈറ്റ് കണക്ട് ചെയ്യുന്നതും പവർ സേവറായിട്ട് കണക്ട് ചെയ്യുന്നതും. കമ്പനി ഈ ഉൽപ്പന്നത്തിന് 2 വർഷത്തെ വാറണ്ടിയും നൽകുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.